ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമാചാര്യപാദായ നീതാകൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇന്നലെ ഏതാ കണ്ടത്? മന്ത്രം 2ഉം 3ഉം നമ്മള് കണ്ടു അല്ലേ? അപ്പൊ രണ്ടാമത്തെ മന്ത്രം എന്താണ്? പൂർവന്നേ വേഹകർമാണി ജിജീവിക്ഷേ ചതം സമ ഏവം ത്വയി നാന്യഥേതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. അപ്പോ ഈശാവാസ്യം അനുസരിച്ചിട്ട് എല്ലാറ്റിൻ്റെയും ഉടമ ഭഗവാനാണ് എന്നറിഞ്ഞിട്ട് അവനവന് അർഹമായത് മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ജീവിച്ചാൽ, അങ്ങനെയുള്ള പ്രവൃത്തി തുടരുന്ന ഒരാള് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കും. കാരണം ഇത്തരം പ്രവർത്തനങ്ങള് കർമ്മബന്ധനങ്ങൾ ഉണ്ടാക്കണില്ല. അപ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ് ശ്രേഷ്ഠമായ വഴി, അല്ലാതെ വേറൊരു വഴിയില്ല. 3ാമത്തെ മന്ത്രം. സൂര്യാനാമതേ ലോക അന്ധേന തമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേകേച ആത്മഹനോ ജനാ. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവൂ. അപ്പൊ ആരാണ് ഈ ആത്മഹന്താവ് എന്ന് പറഞ്ഞാല്? ഇപ്പോ നമ്മുടെ ശരീരം ഒരു തോണിയാണെന്ന് സങ്കല്പിക്കുക. ഈ ഭൗതിക ലോകം ഒരു സാഗരം, ഒരു സമുദ്രമാണ്. അപ്പോൾ ഈ ആ സമുദ്രം തരണം ചെയ്യാൻ രൂപീകരിക്കപ്പെട്ട ഒരു രൂപകൽപ്പന ചെയ്ത ഒരു തോണിയാണ് നമ്മുടെ ശരീരം. വൈദിക സാഹിത്യങ്ങള് അല്ലെ, നമ്മുടെ ശാസ്ത്രങ്ങള്, ആചാര്യന്മാര്, ഗുരു അവരൊക്കെ സമർത്ഥരായ കടത്തുകാരാണ് തോണി കടത്തിത്തരാൻ. അതുപോലെ ഈ മനുഷ്യ ശരീരത്തിനുള്ള സവിശേഷതകള് അതൊക്കെയും ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനുള്ള കാറ്റ് ആയിട്ടാണ് അതിനെ പറയുന്നത്. അപ്പൊ കാറ്റുണ്ടെങ്കിൽ പെട്ടെന്ന് തോണി ഭവസാഗരം തരണം ചെയ്യാൻ ഇടയാവും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവ ഉപയോഗിക്കുന്നില്ല, അതിനുവേണ്ടി പരിശ്രമിക്കണില്ല എന്നുണ്ടെങ്കിൽ അയാളെ ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകൻ എന്നാണ് പറയാ. ഇതൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോ ഇനി നമ്മൾ മന്ത്രം 4ലേക്ക് പോകുന്നു. ഭഗവാൻ നമ്മുടെ എപ്പോഴുമുള്ള സുഹൃത്ത് ഭഗവാനാണ് അല്ലേ? നമുക്ക് ഇപ്പോ ഇവിടെ പല ബന്ധുക്കള്, സുഹൃത്തുക്കള് ഒക്കെ നമുക്ക് ഉണ്ട് അല്ലെ? പക്ഷെ അവര് ഈ ജീവിതകാലത്തിലേക്ക് മാത്രമുള്ള സുഹൃത്തുക്കളാണ്. ഭഗവാനോ മരണശേഷവും ഉണ്ടാവും അല്ലെ നമ്മുടെ കൂടെ. മരണശേഷം ഇന്നുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ജീവിതകാലം മുഴുവനും ഭഗവത് സ്മരണയോടെ ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്തിട്ട് അങ്ങനെ മരിക്കുന്ന ഒരാള്, ആ ഒരാളെ ഭഗവാൻ ആ വേളയിൽ സ്മരിക്കും എന്നാണ്, ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. മന്ത്രം 4 മുതൽ 8 വരെയുള്ളത് എന്താ പറയണേ? ആത്മീയ ദർശനത്തോടെ ഈശ്വരനെ മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയണത്. 4ാമത്തെ മന്ത്രം. അനേജദേകം മനസോ ജവീയോ നൈനദേവാ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ അന്യാനസ്തേതി തിഷ്ഠത് തസ്മിന്നഭോ മാതരിശ്വാ ദദാതി.
അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവാ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോന്യാനത്യേതി തിഷ്ഠത് തസ്മിന്നഭോ മാതരിശ്വാദധാതി. ആരെങ്കിലും ഒന്ന് വായിക്കൂ, ഈ ശ്ലോകം ഒന്ന് വായിക്കൂ. ഇവിടെ കാണും, ഇവിടെ കാണുന്ന ശ്ലോകം വായിക്കൂ. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവാ ആപ്നവാൻ പൂർവമർഷത് തദ്ധാവതോ അന്യനാഥേതി തിഷ്ഠാ തസ്മിന്നഭോ മാതരീശദ്ദധാതി. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് പറയണത്? ഭഗവാനെ നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ടൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? ഇപ്പോ സ്വധാമസ്ഥനാണെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ഭഗവാനോളം ആർക്കും എത്താനാവില്ല, അല്ലെ? ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെയാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അധിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് അചിന്ത്യമായിട്ടുള്ള അത്ര കഴിവുകളുള്ള ഭഗവാൻ, അല്ലേ? അപ്പൊ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതിൽ ഏറെ ഏറെ ഉന്നതനാണ്, ഉന്നതമായിട്ടുള്ള സ്ഥാനമാണ് ഭഗവാന്. അത് നമുക്ക് എങ്ങനെ പിന്നെ മനസ്സിലാവും? ഭഗവത് കൃപ കൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോ ഇതിൽ നിന്ന് ഈ ശ്ലോകം എന്താ നമുക്ക് കാട്ടിത്തരുന്നതെന്ന് വെച്ചാല് ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഈ മന്ത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ എന്താ പറയണേ? സ്വധാമത്തിലാണ് ഭഗവാൻ ഇരിക്കണത്. പക്ഷെ ഭഗവാൻ ഒരു സെക്കൻഡ് വേണ്ടാലേ എവിടെ വേണമെങ്കിലും എത്താൻ സാധിക്കും. അത്രയ്ക്കും വേഗത കൂടി ഈ ആളാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ സാധിക്കുന്നവനാണ്, അല്ലെ? ആരുമില്ല, ആരും ഭഗവാനെ പിന്നിലാക്കാൻ പോകുന്നവരില്ല. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യനാണ്. ദേവന്മാരാണ് എന്ന് വെച്ചിട്ട് ഭഗവാനെ വേഗം എളുപ്പത്തിൽ കിട്ടുമോ? ഇല്ല. അപ്പൊ ഒരിടത്ത് സ്ഥിതനാണ് ഭഗവാൻ, എങ്കിലും കാറ്റിന്റെയും മഴയുടെയും എല്ലാത്തിന്റെയും എല്ലാ അതിദേവതകളെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ സർവേശ്വരത്വം, അല്ലെ, ആ ഉന്നതമായിട്ടുള്ള സ്ഥാനം നമ്മള് ഇവിടുന്ന് മനസ്സിലാക്കുകയാണ്. ഈശോപനിഷത്തിന്റെ ഈ 4-ാമത്തെ മന്ത്രം പരമമായ സത്യം, ആത്യന്തികമായി പരമമായ വ്യക്തിയാണ് എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം ഭഗവാന്റെ വ്യക്തിപരമായ സവിശേഷതകളെ പിന്തുണയ്ക്കുന്നതിന് ഇത്രയധികം വിശദാംശങ്ങൾ പരാമർശിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഭഗവാൻ ഒരു പ്രകാശമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലെ? ഇപ്പൊ ഈ ശ്ലോകം നമുക്ക് എന്താ പറഞ്ഞു വ്യക്തമാക്കി തരുന്നത്? ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ തത്വചിന്തകന്മാർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭഗവത് കാരുണ്യത്താൽ അവിടുത്തെ ഭക്തർക്ക് മാത്രമേ അവിടുത്തെ അറിയാൻ കഴിയുള്ളൂ. ആരാണ് ഭഗവാനെ അറിഞ്ഞിരിക്കണത്? അല്ലെ? അത്രയ്ക്കും ഉത്തമ ഭക്തർക്കേ അറിയാൻ സാധിച്ചിട്ടുള്ളൂ. ആ ഭക്തനായ ഒരു ചിന്തകന് കാറ്റിന്റെയോ മനസ്സിന്റെയോ പോലുമോ വേഗതയിൽ 100 കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഒരു ഭക്തൻ എന്താ വിചാരിക്കണേ? എല്ലാ റിസോഴ്സസും ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ് എന്നൊക്കെ ഉറപ്പാണ്, അല്ലെ? എന്നാലോ തത്വചിന്തകന്മാര് അതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. ഈ ബ്രഹ്മസംഹിതയിലാണ് പറഞ്ഞിട്ടുള്ളത്, ഈ പരമസത്യത്തിനെ അഭക്തർക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അവർക്കൊക്കെ വിദൂരനായിട്ടാണ് ഭഗവാനെ ദർശിക്കാൻ സാധിക്കുള്ളൂ. പരമപുരുഷൻ കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോകം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനാണ്. തന്റെ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും തന്റെ അചിന്ത്യമായ ശക്തിവിശേഷങ്ങളാൽ ഒരേ സമയം തന്നെ സൃഷ്ടിയുടെ ഓരോ ഭാഗങ്ങളിലും എത്തിച്ചേരാൻ കഴിയുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നുണ്ട്. അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും അവിടുത്തെ ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്, അല്ലെ? ഒരിടത്തുള്ള തീയിന് ഒരുപാട് സ്ഥലത്തേക്ക് ചൂടും പ്രകാശവും നൽകാൻ സാധിക്കും.
ഒരിടത്ത് സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ സാധിക്കും. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനും സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. ഭഗവാന്റെ ആ അചിന്ത്യമായ ശക്തി വിശേഷങ്ങളാണ് പറയണത്. നമ്മൾ കഴിഞ്ഞതിൽ പഠിച്ചു, ശരീരം ഒരു തോണിയാണ്. ഈ ഭവസാഗരം തരണം ചെയ്യാൻ തക്ക രീതിയിലുള്ള ഒരു ശരീരഘടന നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ, അനുകൂലമായ കാറ്റ്. അങ്ങനെ ശാസ്ത്രം ഗുരു ഒക്കെ സഹായത്താല് നമ്മള് ഭവസാഗരം കടക്കാൻ ശ്രമിക്കണം. അസുരന്മാര് എന്ന് പറഞ്ഞാൽ അസുരൻ നമ്മൾ പഠിച്ചു. അസുരന്മാരെ എന്ന് പറഞ്ഞ ഭഗവാന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല അല്ലെ. സുരന്മാരോ ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നവര് സുരന്മാരാണ്, ഭക്തന്മാരാണ്. അവര് ഈ അസുരന്മാർക്കോ ഒന്നും ഭഗവാന് വേണ്ടി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭവസാഗരം തരണം ചെയ്യാനും അവരെ കൊണ്ടാവില്ല. ഇനി കൃഷ്ണന്റെ ഊർജത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ അചിന്തനീയമായ ഊർജം, അതാണ് പറയുന്നത്. പരമപുരുഷന് അസംഖ്യം ശക്തികളുണ്ടെങ്കിലും അവയെ പ്രധാനമായി 3 തരം തിരിക്കാം. നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? ആരാ പറയാ? അന്തരംഗശക്തി, തടസ്ഥശക്തി, ബഹിരംഗശക്തി. ഹരിബോൾ. അപ്പോ 3 ശക്തികള് ഭഗവാൻ ഉണ്ട് എന്ന് പറഞ്ഞു. ഈ ഭഗവാന്റെ ശക്തി ഭൗതികതയ്ക്കും ആത്മീയതയ്ക്കും രണ്ടിനും ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലാണ്. നമുക്ക് ലഭിക്കുന്ന ശക്തിയോ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് ഭൗതിക ശക്തിയേ ഉള്ളൂ അല്ലെ. ഇപ്പൊ തീ കൊണ്ട് 2 ഉപയോഗമുണ്ട്. 2 കാര്യം ചെയ്യാൻ പറ്റും തീ കൊണ്ട്. പാചകവും ചെയ്യാം, ചിലതോ കത്തിച്ചൊക്കെ നശിപ്പിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ കാര്യം എടുത്താലും രക്ഷയ്ക്കും ഉപയോഗിക്കാം അല്ലെ, ശിക്ഷയ്ക്കും അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോ ഭഗവാന്റെ ആ അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ശക്തിയാണ്. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാലോ അത് ഭൗതിക ശക്തിയാണ്. എന്നാൽ ഇതിന്റെ രണ്ടിന്റെയും നടുക്കിലുള്ള തടസ്ഥ ശക്തി, തട്ട് അല്ലെ, ആ തടസ്ഥ ശക്തി ജീവാത്മാക്കളായിട്ടുള്ള ഈ ജീവാത്മാക്കൾക്ക് ഏതിലേക്ക് വേണം നീങ്ങാം അല്ലെ, ഏത് ഊർജമാണോ അവർക്ക് താല്പര്യമല്ല അതിലേക്ക് നീങ്ങാം. ഓരോ വിഭാഗത്തിനും ദശലക്ഷക്കണക്കിന് ഉപവിഭാഗങ്ങളുമുണ്ട്. വായു, പ്രകാശം, മഴ എന്നിവ പോലുള്ള പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അധിദേവതകൾ പരമപുരുഷന്റെ തടസ്ഥ ശക്തി വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ നമ്മളും ജീവസത്തകളെല്ലാം ദേവന്മാരടക്കം എല്ലാം തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടും. മനുഷ്യനുൾപ്പെടെ താരതമ്യേന താഴ്ന്ന തരം ജീവസത്തകളും തടസ്ഥ ശക്തികളാണ്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സൃഷ്ടിയാണ്. ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം അവിടുത്തെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമാണ്. ആത്മീയമായതൊക്കെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരാണ്. ഭൗതിക പ്രകൃതി തുടങ്ങിയതൊക്കെ പ്രപഞ്ചമെല്ലാം ബഹിരംഗ ശക്തിയുടെ സൃഷ്ടിയാണ്. അതൊക്കെ നമ്മൾ മുമ്പേ പഠിച്ചു അല്ലെ. അപ്പൊ ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിട്ടാണ് ഇരിക്കുന്നത്. പരമപുരുഷനും പിന്നെ ഭഗവാന്റെ ആ ശക്തികളും ഉണ്ടല്ലോ, അത് രണ്ടും ഒന്ന് തന്നെയാണ്. എന്നാലും ഈ ശക്തികളെ പരമോന്നത സത്യമായിട്ടോ പരമപുരുഷനായിട്ടോ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അവിടുത്തെ ഈ സാകാര സാന്നിധ്യം അവിടത്തേക്ക് നഷ്ടപ്പെടുന്നു എന്ന തെറ്റിദ്ധാരണ ശരിയല്ല. ഭഗവാൻ സാകാരം തന്നെയാണ് അല്ലെ, ആകാരമുണ്ട്. ഭഗവാൻ ഒരു രൂപമുള്ളവനാണ്, അരൂപനൊന്നും അല്ല. അപ്പോ സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഒരു നിഗമനത്തിൽ എത്തുന്നത്. ഓരോരുത്തര് പറഞ്ഞ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ, മനുഷ്യരുടെ ആ മനോഭാവം അനുസരിച്ച്, മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ട് 4 ലക്ഷം തരം ആളുകളുണ്ട് എന്നാണ്. അപ്പോ പലരുടെയും ഗഹന ശക്തി അല്ലെ, ഗ്രഹിക്കാനുള്ള ശക്തി പലർക്കും പല വിധത്തിലായിരിക്കും. ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചിലർക്കോ കുറെ തവണ പരിശ്രമിച്ചാലേ എന്തെങ്കിലും മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ 4 ലക്ഷം ടൈപ്പ് ഉണ്ട് എന്നാണ് ആളുകള്. അപ്പോ ഓരോരുത്തരും ഓരോ മനുഷ്യനും ധാരണാശക്തിയുടെ ആ പരിമിതിക്ക് അനുസരിച്ചിട്ടാണ് ഈ ഭഗവാനെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും ഓരോ നിഗമനങ്ങളിൽ എത്തുന്നത് എന്നാണ്. പരമപ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്കനുസരിച്ച് പരിമിതപ്പെടുത്തുവാൻ നിവൃത്തിയില്ല. പരിമിതപ്പെടുത്തേണ്ട കാര്യമില്ല അല്ലെ, ഭഗവാനെ
രൂപപ്പെടുത്താൻ സാധിക്കൂല. നമ്മുടെ ഗ്രഹണശേഷി ചിലപ്പോൾ ആയിരിക്കാം. അപ്പോ ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഋഷിമാർക്കോ ദേവന്മാർക്കോ പോലുമോ അവിടുത്തെ അറിയാൻ കഴിയില്ല എന്ന് ഭഗവത്ഗീത 10:2 പറയുന്നുണ്ട്. എന്താ പറയണേ? നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ അല്ലേ? അപ്പോ ആർക്കും, മഹർഷിമാർക്കോ ദേവന്മാർക്കോ പോലും എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കില്ല എന്ന്. പിന്നെ അസുരന്മാരെ കുറിച്ചോ അല്ലെ? അവർക്ക് തീരെയും അറിയില്ലല്ലോ. അങ്ങനെ നിരപേക്ഷ സത്യം അന്തിമമായി പരമപുരുഷൻ തന്നെയാണെന്ന് ഈ ശ്ലോകം, 4ാമത്തെ മന്ത്രം നമ്മളോട് പറഞ്ഞു തരികയാണ്. അല്ലാത്ത പക്ഷം അവിടുത്തെ വ്യക്തിപരമായ സവിശേഷതകളെ ഇത്രയധികം വൈവിധ്യപൂർണമായി വർണ്ണിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ വ്യക്തി തന്നെയാണ് എന്ന് നമുക്കിവിടെ പറഞ്ഞു തരികയാണ്. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് അവയ്ക്ക് പരിമിതി ഉണ്ട് എന്ന് പറയുന്നത്. ഇപ്പോ ഈ വിഭിന്ന അംശങ്ങളാണ് ജീവസത്തകള്. അത് പൂർണ്ണ പുരുഷന് തുല്യമല്ല അല്ലേ? അണോരണീയാൻ മഹതോ മഹീയാനാണ് ഭഗവാൻ അല്ലേ? അണുവിൽ അണുവാവാനും അല്ലെങ്കിൽ മഹത്തുക്കളിൽ മഹത്താവാനും ഭഗവാനെ സാധിക്കുള്ളൂ. ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ വശംവദനായി പരമപുരുഷന്റെ വിഭിന്ന അംശങ്ങളായ മൂഢരായ ജീവാത്മാക്കൾ അവിടുത്തെ അത്യുത്കൃഷ്ടമായ അവസ്ഥയെക്കുറിച്ച് ഊഹാപോഹങ്ങൾ നടത്തുന്നു. ശ്രീ ഈശോപനിഷത്തോ മാനസികമായ ഊഹം വഴി ഭഗവാന്റെ വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള ആ വിഫല ശ്രമം ഉണ്ടല്ലോ, അതിനെതിരെ താക്കീത് നൽകുകയാണ് ചെയ്യണത് ഈശോപനിഷത്ത്. അതീന്ദ്രിയ സത്തയെക്കുറിച്ചുള്ള ജ്ഞാനം വേദങ്ങളുടെ എല്ലാം ഉത്ഭവസ്ഥാനമായ അദ്ദേഹത്തിൽ നിന്ന് തന്നെ അറിയാൻ ശ്രമിക്കേണ്ടതാണ്. ആരാണ്? ഭഗവാനിൽ നിന്നാണ് വേദങ്ങളൊക്കെ വന്നിട്ടുള്ളത് അല്ലെ? ആ ഭഗവാനിൽ നിന്ന് തന്നെ അറിയണം. എല്ലാ വേദങ്ങളും പറയുന്നു ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന്. എന്നാൽ ആ വ്യക്തി ആരാണ്? വ്യക്തി പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമാക്കി തന്നു ഭഗവാൻ. പൂർണ്ണനായ ആ ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിട്ടുണ്ട്. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായിത്തീരുന്നു അല്ലെ? നമ്മുടെ ആ പൂർണ്ണത്തിനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി അല്ലെ? നമ്മുടെ നിയത കർമ്മം. അത് നമ്മൾ മറക്കുമ്പോഴാണ് മായ നമ്മളെ പിടികൂടുന്നത്. അപ്പൊ നമ്മള് എപ്പോഴും ഓർക്കണം, നമ്മൾ ആ പരമദിവ്യോത്തമ പുരുഷന്റെ അംശങ്ങളായ നമ്മള് നിത്യദാസരാണ് അല്ലെ? അദ്ദേഹത്തെ അവിടുത്തെ സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം എന്ന് നമ്മൾ അറിയണം. അഗ്നി ചൂട് തരികയാണ് അല്ലെ? വെളിച്ചവും തരും. അതുപോലെയാണ് ഭഗവാനും എന്നാണ്. ഭഗവാന്റെ അചിന്തനീയമായ ഊർജം ആനന്ദ ചിന്മയ രസപ്രതിഭാവിതാഭിസ്താഭിര്യേവ നിജരൂപതയാ കലാഭി ഗോലോകയേവ നിവസത്യഖിലാത്മഭൂതോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. 64 ചമൽക്കാരമുള്ള പ്രവൃത്തികളുടെ ഉടമയിലുള്ള പരമാനന്ദപ്രദമായ വീര്യത്തിന്റെ മൂർത്തിയായ ഭഗവാന്റെ സ്വയം ആത്മീയ രൂപത്തോട് സാദൃശ്യമുള്ള രാധാറാണിയോടും രാധാറാണിയുടെ വിഭാഗങ്ങളായ സഖിമാരോടൊത്തും വ്യാപൃതമായതും സജീവമായതുമായ സ്വവാസസ്ഥലമായ ഗോലോകത്തിൽ അദ്ദേഹത്തിന്റെ എന്നെന്നുമുള്ള അത്യാനന്ദ ആത്മീയ രസത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. അപ്പൊ ആ ഗോലോകത്തിന്റെ ആ പ്രത്യേകതകളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? ആ 64 ചമത്കാരം ഉള്ള ആ പ്രവൃത്തികൾ ചെയ്യുന്ന ആ ഉടമസ്ഥതയിലുള്ള പരമാനന്ദപ്രദമായ വീര്യത്തിന്റെ മൂർത്തിയാണ് ഭഗവാൻ. ഭഗവാനെ എങ്ങനെയൊക്കെയാ വർണ്ണിക്കേണ്ടത് അറിയുന്നില്ല. സ്വയം ആത്മീയ രൂപത്തോട് സാദൃശ്യമുള്ള രാധാറാണിയോടും അല്ലെ? ഭഗവാൻ തന്നെയാണ് അല്ലെ രാധാറാണി, രണ്ടല്ല. അപ്പൊ രാധാറാണിയുടെ വിഭാഗങ്ങളായിട്ടുള്ള രാധാറാണിയിൽ നിന്നാണ് അല്ലെ സഖികള് ഉണ്ടായത്, ഗോപികമാര്. അപ്പൊ സഖിമാരോടൊത്തും വ്യാപൃതമായതും സജീവമായതുമായ സ്വവാസസ്ഥലമായിട്ടുള്ള ഗോലോകം, അതില് അദ്ദേഹത്തിന്റെ എന്നെന്നുമുള്ള അത്യാനന്ദമായിട്ടുള്ള ആത്മീയ രസത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ബ്രഹ്മസംഹിത 5:37. ഒരു ഭക്തൻ ഉറച്ച വിശ്വാസം വളർത്തിയെടുക്കുകയാണ്.
അല്ലേ? ഇതൊക്കെ നമ്മൾ അതിനാ പഠിക്കണേ. നമുക്ക് ഭക്തിയില് ഉറച്ചു നിൽക്കാൻ സാധിക്കണം. ആനുകൂല്യസ്യ സങ്കല്പ പ്രതികൂല്യസ്യ വർജനം രക്ഷിസ്യതീതി വിശ്വാസോ ഗോപ്തൃത്വേ വരണം തഥാ ആത്മനിക്ഷേപകാർപ്പണ്യേ ഷഡ്വിധ ശരണാഗതി എന്നാണ്. അപ്പോ ഈ ഭക്തി സേവനത്തിന് അനുകൂലമായവ സ്വീകരിക്കണം, പ്രതികൂലമായ കാര്യങ്ങളുടെ നിരാകരണം അതൊക്കെ ഒഴിവാക്കണം. കൃഷ്ണൻ സംരക്ഷണം നൽകുമെന്ന ബോധ്യം ഭഗവാനെ ഒരു സംരക്ഷകനോ ഗുരുവോ ആയി അംഗീകരിക്കുക, പൂർണ്ണമായ ആത്മസമർപ്പണം ചെയ്യുക. വിനയം, പൂർണ്ണമായ ആത്മസമർപ്പണം, വിനയം എന്നിവയാണ് കീഴടങ്ങലിന്റെ 6 വിഭാഗങ്ങള്. അപ്പൊ ആ ഭഗവാനോട് ഭഗവാനില് ശരണാഗതി ചെയ്യുന്നതിന്റെ 6 വിഭാഗങ്ങൾ നമുക്ക് ഇവിടെ പറഞ്ഞു തരികയാണ്. കൃഷ്ണന്റെ കൂട്ടാളികള്, ഗോപാലക സുഹൃത്തുക്കളൊക്കെ അങ്ങനെയാണ്. ഉദാഹരണം അവരെയാണ് ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ ഭക്തി സേവനത്തിന് അനുകൂലമായിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ സ്വീകരിക്കുക. അതന്നെയാ നമ്മൾ പഠിച്ചല്ലേ, ആനുകൂല്യന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, അത് ഭക്തിരുച്യതേന്ന്. അപ്പോ അതാണ് പറയണേ. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത്, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭക്തി സേവനത്തിന് അനുകൂലമായവ സ്വീകരിക്കുക, പിന്നെ പ്രതികൂലമായതൊക്കെ തള്ളിക്കളയുക. പിന്നെ കൃഷ്ണൻ ഏത് പരിതസ്ഥിതിയിലും ഭഗവാൻ എന്നെ സംരക്ഷിക്കാൻ കൂടെയുണ്ട് എന്നുള്ള ആ ഉറപ്പ് ഉണ്ടാവുക, നിശ്ചയാത്മിക ബുദ്ധി ഉണ്ടാവുക. ഭഗവാനെ ഒരു സംരക്ഷകനോ ഗുരുവോ ആയിട്ട് അംഗീകരിക്കുക. ഏത് തരത്തിൽ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഭഗവാനെ നമുക്ക് അംഗീകരിക്കാം അല്ലെ? സംരക്ഷകനാണെന്നോ ഗുരുവാണെന്നോ അല്ലെ പുത്രനാണെന്നോ ഏത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം കേട്ടോ. പൂർണ്ണമായ ആത്മസമർപ്പണം ഉണ്ടാവണം ഭഗവാനില്, പിന്നെ വിനയം ഉണ്ടാവണം. ഇതൊക്കെയാണ് കീഴടങ്ങലിന്റെ 6 വിഭാഗങ്ങള്. പ്രശ്നം ചർച്ച ചെയ്യുക. ഭഗവാനാണ് എല്ലാമെങ്കിൽ ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ലേ? അതിനെക്കുറിച്ച് നമ്മൾ എന്താ പറയുക? ഇവിടെ ക്ലാസ് റൂം ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കർത്തവ്യങ്ങളിൽ അത്യധികം ശ്രദ്ധാലുക്കളാവണം എന്ന് ഈശോപനിഷത്ത് ആദ്യം മുതലേ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജീവാത്മാവ് സ്വന്തം നിലയില് യാതൊരു മുൻകൈയും എടുക്കേണ്ടതില്ല എന്നല്ല അതിന്റെ അർത്ഥം വരുന്നത്. ജീവാത്മാവ് ഭഗവാന്റെ അംശം തന്നെ ആയതിനാല് ഭഗവാന്റെ മുൻകൈ എടുക്കലിൽ ഭാഗഭാക്ക് ആകേണ്ടതാണ്. എല്ലാം ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുക. അങ്ങനെയാവുമ്പോ ബാഹ്യശക്തിയായിട്ടുള്ള മായയുമായിട്ടുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ട ഈ മൗലിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. നമുക്ക് മൗലിക ബോധം എന്താണ്? മൗലികമായിട്ടുള്ള കാര്യം നമ്മള് ഭഗവാന്റെ ദാസരാണ് അല്ലെ? അപ്പോ നമ്മുടെ കർമ്മശേഷിയൊക്കെ നമ്മള് ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഭഗവാനാൽ നൽകപ്പെട്ടതാണ് അല്ലെ നമ്മുടെ എല്ലാ കഴിവുകളും. അപ്പൊ അതെല്ലാം നമ്മൾ ഭഗവാന്റെ ഹിതത്തിനായിട്ടാണ്, പ്രസന്നതയ്ക്കായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. എല്ലാ ഊർജവും ഭഗവാനിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ സവിശേഷമായ ത്രാണിയൊക്കെ ഈശ്വരഹിതം നിറവേറ്റാൻ തന്നെ വിനിയോഗിക്കപ്പെടണം അല്ലെ? ഭഗവാനിൽ നിന്ന് തന്ന കഴിവുകളാണ്, ഊർജമാണ് നമുക്കൊക്കെ. അത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെ ഹിതം നിറവേറ്റാൻ തന്നെ നമ്മളത് വിനിയോഗിക്കണം, മറിച്ച് ചെയ്യരുത്. വിധേയ ഭാവത്തിലുള്ള ഈ സേവന മനോഭാവം പുലർത്തുന്ന ഒരാൾക്ക് പ്രഭുവിനെ അറിയാൻ കഴിയും. അങ്ങനെ ആ ഭക്തി സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണജ്ഞാനം കിട്ടും. പൂർണ്ണജ്ഞാനം എന്ന് പറഞ്ഞാല് ഭഗവാനെ അവിടുത്തെ എല്ലാ സവിശേഷതകളോടും കൂടിയിട്ട് അറിയാം, അവിടുത്തെ ശക്തികളെ കുറിച്ച് അറിയാം, അവയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയാം. ഇതാണ് പരിപൂർണമായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. എല്ലാ ഉപനിഷത്തുക്കളുടെയും സാരമായ ഭഗവത്ഗീതയിൽ ഈ വസ്തുതകൾ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഭഗവാന്റെ വിഭൂതികൾ പറയുന്നുണ്ട് അല്ലെ? ഈ പ്രകൃതിയിലുള്ള എല്ലാം ഞാനാണ്. രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ അല്ലെ? ആ വെള്ളത്തിന്റെ ആ രുചി, ആ സൂര്യന്റെ പ്രകാശം, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം അല്ലെ? ജീവികളുടെ തേജസ്, ഓജസ്, പുരുഷന്മാരുടെ പൗരുഷം എല്ലാം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഓരോന്നും കാണുമ്പോൾ നമുക്കതില് ഭഗവാനെ അനുഭവിച്ച് അറിയാൻ സാധിക്കണം. അങ്ങനെയാണ് ഭഗവത് സേവനം കൊണ്ട് നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാം. പൂർണ്ണമായി അറിയാന്ന് പറഞ്ഞാല്
എല്ലാ സവിശേഷതകളോടും കൂടി മനസ്സിലാക്കുക. അതുപോലെ ഭഗവാന്റെ ശക്തികളെ കുറിച്ച് മനസ്സിലാക്കുക. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് അതും അറിയണം നമ്മള്. അപ്പോ അതൊക്കെയും നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചവരാണ് അല്ലെ. അപ്പോ ഭഗവാൻ ഈ ശ്ലോകം പറയുന്നത് ശ്രീകൃഷ്ണൻ ഒരു വ്യക്തിയാണ്. ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിച്ചതിന്റെ ഉത്തരം നമുക്ക് കിട്ടിയോ? സ്വാതന്ത്ര്യമുണ്ട്. എന്തിനാ സ്വാതന്ത്ര്യം? ആ മൗലിക ബോധ്യം നമുക്ക് വെളിവായി കിട്ടണം. അത് വെളിവായി കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് അറിയാം നമ്മളുടെ ഉള്ളിൽ ദൈവികതയൊക്കെ ഉണ്ട്. നമ്മള് ഭഗവാന്റെ ദാസരാണ്, ഭഗവത് സേവനമാണ് നമ്മുടെ കർത്തവ്യം എന്നൊക്കെ നമുക്ക് അറിയാമായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഈ മായയുടെ അധീനത്താല്, ഈ പ്രകൃതി ത്രിഗുണങ്ങളുടെ അധീനത്താലൊക്കെ നമ്മൾ ഇടയ്ക്ക് വെച്ച് അതൊക്കെ മറന്നുപോയതാണ്. നമുക്ക് അതൊക്കെ ഒന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കണം. അത്രേ വേണ്ടൂ. അപ്പൊ അതാണ് ജീവാത്മാവിന് സ്വാതന്ത്ര്യമുണ്ട്. ഭഗവാനാൽ നൽകപ്പെട്ട ഊർജം, കഴിവുകള് എല്ലാം ഭഗവാന്റെ ഹിതത്തിനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ജീവാത്മാവിന് ഉണ്ട്. കർത്തവ്യങ്ങളിൽ അത്യധികം ശ്രദ്ധാലുവാവണം എന്ന് ശ്രീ ഈശോപനിഷത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ജീവാത്മാവ് സ്വന്തം നിലയിൽ യാതൊരു മുൻകൈ എടുക്കേണ്ടതില്ല എന്നല്ല അതിനർത്ഥം. കാരണം അയാൾ ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാന്റെ മുൻകൈ എടുക്കലിൽ ഭാഗഭാക്കാകേണ്ടതാണ്. ഭഗവാൻ മുൻകൈ എടുക്കുവോ? അപ്പോള് നമ്മൾ അതില് ഭാഗഭാക്കാവണം. ഭഗവാന്റെ ഹിതം അറിയാ നമ്മള്, എന്നിട്ട് അതിനായിട്ട് പ്രവർത്തിക്കുക, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട്. മന്ത്രം 4 ഭാവാർത്ഥത്തിന്റെ ആശയം എന്താണ്? ഒരാൾ ഭഗവാന്റെ മുൻകൈയിൽ പങ്കാളിയായിരിക്കണം. പ്രശ്നം എന്തിനു വേണ്ടിയാണ് നമുക്ക് വ്യക്തിഗതമായി മുൻകൈ എടുക്കേണ്ടതായിട്ടുള്ളത്? പുരാണങ്ങളിൽ നിന്നും ഗുരുരഭസ് ആമോഘ കഥകളൊന്നും ഞാൻ നോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ചോദ്യങ്ങളില്ലേ ഇതില്? അപ്പൊ ഭഗവാന്റെ ഹിതം അനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ ഭക്തിയുത സേവനം കൊണ്ടാണ് നമ്മൾ ഭഗവാനെ അറിയുന്നത്, ഭഗവാന്റെ ശക്തികള്, ഭഗവാന്റെ പ്രവർത്തനങ്ങള് എല്ലാം അറിയുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മള് ഭഗവാന്റെ ഇതിനു മുമ്പ് നമ്മൾ എന്താ പഠിച്ചത്? ഒരു ഭക്തിയുത സേവനം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമല്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഒരു യഥാർത്ഥ ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത് തന്റെ ഭക്തി കൊണ്ട്. അപ്പൊ ഭക്തിയിൽ ഉയർന്നു വരണം. അതെങ്ങനെയാ വരിക? ഭക്തിയുത സേവനം കൊണ്ട്, ഭഗവാനെ അറിഞ്ഞിട്ട്, ഭഗവാന്റെ ശക്തികൾ അറിഞ്ഞിട്ട്, ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അറിഞ്ഞിട്ട്. അങ്ങനെ ആ ഭഗവാനാൽ നൽകപ്പെട്ട നമുക്ക് ജീവസത്തകൾക്ക് ഭഗവാനാൽ നൽകപ്പെട്ട ആ കഴിവുകളൊക്കെ തന്നെ ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് സേവനം ചെയ്യാൻ ഉപയോഗിക്കണം. ഇതാണ് ഈശോപനിഷത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഭഗവാന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ പങ്കാളിയാവണം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താണ് ഇച്ഛിക്കുന്നത് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ചോദ്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. മന്ത്രം 5 പോകുന്നു. തദ്ദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. കഴിഞ്ഞ ഇതില് ഒരു ചോദ്യം ഇതായിരിക്കും വരിക. ഭഗവാന്റെ 3 ശക്തികളെ കുറിച്ച്. അത് നമുക്കറിയാലോ. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അതാണ് കാര്യമായിട്ടുള്ള ചോദ്യം ഉണ്ടാവുക. പിന്നെ എന്താ ചോദ്യം ഉണ്ടാവുക? എന്താണ് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം എന്താണ് എന്ന് ചോദ്യം വരാം. ഭഗവാനെ കുറിച്ചിട്ട് എങ്ങനെയാണ് പൂർണ്ണ ജ്ഞാനം നേടുക എന്നുള്ളതാണ്. അപ്പോ എല്ലാം ഭഗവത് ശക്തികളാണ് എന്നറിയാം. അങ്ങനെ ബുദ്ധിയുക്തമായിട്ട് നമ്മുടെ കർമ്മ ശേഷി, അതുപോലെ പ്രയത്നം എല്ലാം വേണ്ട വിധത്തില് നമ്മൾ പ്രയോജനപ്പെടുത്തുക. അപ്പൊ നമുക്ക് മായയുടെ ബന്ധത്തിൽ നിന്നൊക്കെ മുക്തനാവാൻ നമുക്ക് സാധിക്കും. പിന്നെ ഭഗവാനെ അറിയണതോ ഭഗവാന്റെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയാം. അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനം ചെയ്തേ പറ്റുള്ളൂ. ഭഗവാന്റെ ശക്തികളെ കുറിച്ചും ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ അറിയാം. അതാണ് പരിപൂർണമായിട്ടുള്ള ജ്ഞാനം. അതൊക്കെ ചോദ്യമായിട്ട് വരാം. ഇനി തദ്ദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഒന്ന് ചൊല്ലൂ. ഇത് ആരാ ചൊല്ലുക?
ഈ മന്ത്രം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. തദേജതി തനേജതി തദൂരേ തദ്വന്ദികേ തദന്തരസ്യ സർവസ്യ തദോ സർവസ്യാസ്യ ബാഹ്യത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അല്ലേ? പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയണ പോലെയാണ്. ഭഗവാൻ നടക്കുന്നു, നടക്കുന്നില്ല, ദൂരെയാണ് എന്നാ അടുത്തുമാണ്, അകത്തുണ്ട് എന്നാ പുറത്തുമുണ്ട്. അല്ലേ? അപ്പോ ഒരു വ്യക്തിയാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഭഗവാൻ ചലിക്കുന്നില്ല എന്നാ കാറ്റിനേക്കാൾ വേഗതയുണ്ട്. ഒരിടത്ത് സ്ഥിതനാണ് എന്നാൽ എല്ലാ അധിദേവതകളെയും നിയന്ത്രിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞു അല്ലേ? ഇപ്പൊ ഭഗവാന്റെ അചിന്ത്യ ശക്തികളാലെ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ചിട്ട് ഇവിടെ വിവരിക്കുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ വൈരുദ്ധ്യങ്ങള് അചിന്ത്യ ശക്തികളെ സമർത്ഥിക്കുകയാണ്. അവിടുന്ന് ചലിക്കുന്നു എന്നാൽ ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തി വിശേഷത്തെയാണ് വെളിവാക്കുന്നത്. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. നമുക്കുള്ള ഈ പരിമിതം കുറച്ച് ഗ്രഹണശേഷിയുള്ളൂ അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കണേ. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് ഭഗവാനെ അറിയാൻ സാധിക്കുമോ? അല്ലെ? അവ്യക്തിഗത തത്വചിന്തകരായിട്ടുള്ള ഇപ്പൊ ഭഗവാൻ പിന്നെ എങ്ങനെയാ നമുക്ക് ഇതൊക്കെ അറിയണേ? ഭഗവാന്റെ കൃപ ഉണ്ടെങ്കിൽ അറിയാം. ഇപ്പൊ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ആനപ്പുറത്ത് ഒരു കുട്ടിക്ക് കയറണം വിചാരിക്കുക, അതിനെ കൊണ്ട് സാധിക്കില്ല അല്ലെ? അപ്പോ ആന ഒന്ന് കുനിഞ്ഞു കൊടുക്കണം അല്ലെ? കാലൊക്കെ നിവർത്തി കാലുമ്മ കൂടെ ഒക്കെ കയറി അങ്ങനെ കുനിഞ്ഞു കൊടുക്കും ആന. അപ്പോഴാ കുട്ടിക്ക് മുകളിൽ കയറാൻ പറ്റും. ഇതുപോലെയാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനൊന്നും എളുപ്പമല്ല. ഭഗവാൻ തന്നെ കൃപ ചൊരിയണം അല്ലേ? ഭഗവാൻ കാരുണ്യശാലിയാണ്. അപ്പോ ഭഗവാൻ കൃപ ചൊരിഞ്ഞാൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തിനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ ആണ്. ഈ ഭാഗവത സമ്പ്രദായക്കാര് എന്ന് വെച്ചാൽ ഭക്തര് പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിനാൽ അവിടുന്ന് ഒരേ സമയം സാകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അചിന്ത്യമായ വൈഭവങ്ങളില്ലാത്ത പക്ഷം പരമപുരുഷൻ എന്ന പദം തന്നെ അർത്ഥരഹിതമാകും. ഇപ്പോ സൂര്യപ്രകാശം രണ്ടും ഒന്ന് തന്നെയാണ് അല്ലെ? ഒന്നിന് രൂപമില്ല, ഒന്നിന് ഗോളാകൃതിയുണ്ട് അല്ലെ? അപ്പോ ഒരു ഭക്തൻ എങ്ങനെയാണ് അചിന്ത്യ ശക്തികളുണ്ട് ഭഗവാന് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരേ സമയം ഭഗവാനെ ആകാരമുള്ളവനായിട്ടും നിരാകാരനായിട്ടും മനസ്സിലാക്കും എന്നാണ് പറയുന്നത്. സ്വന്തം കണ്ണുകൾക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ സാകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്ന വാദഗതിയെ ഭഗവാൻ വിദൂരസ്ഥനാകുമ്പോൾ തന്നെ അവിടുന്ന് സമീപസ്ഥനുമാണ് എന്ന അനുശാസനത്താലെ ഈശോപനിഷത്ത് ഖണ്ഡിക്കുന്നു. ഇപ്പൊ ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ് അല്ലെ? അപ്പോ ഭഗവാന്റെ ആ സാകാരം, ഒരു ആകാരത്തോടു കൂടിയ ആ രൂപത്തിനെ നമുക്ക് അംഗീകരിക്കാനാവില്ല എന്നുള്ള വാദഗതിയെ ഇവിടെ ഈ വരികള് സാധൂകരിക്കാണ്, തള്ളിക്കളയാണ്. അപ്പൊ ഇതിലെന്താ പറഞ്ഞേ? ഭഗവാൻ സമീപസ്ഥനാണ്. തദ്ദൂരേ തദ്വന്തികേ, ദൂരെയാണ് ഭഗവാൻ എന്നാലോ അടുത്തുമാണ് എന്നാണ്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമായിട്ട് അപ്പുറത്താണ്. അപ്പൊ ഭൗതിക അന്തരീക്ഷം പോലും നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. ഭൗതിക അന്തരീക്ഷത്തിന് തന്നെ ഇത്രമാത്രം വ്യാപ്തിയാണ്. നമ്മുടെ ഈ ഭൗതിക അന്തരീക്ഷത്തിന്റെ 3 അധികം മടങ്ങ് വലിപ്പമുണ്ട് ആധ്യാത്മിക ലോകത്തിന്, അന്തരീക്ഷത്തിന്. അപ്പോ ഈ ഭൗതിക ലോകത്തിന്റെ ഈ ഇത്രമാത്രം വ്യാപ്തിയുണ്ട്. അതിൽ നിന്നും വിദൂരമായിട്ടുള്ള ആത്മീയ അന്തരീക്ഷത്തിനെ പറ്റിയിട്ട് എന്ത് പറയാനാണ് അല്ലെ? ഭൗതിക ഇതന്നെ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് ഏരിയ അത് മാത്രം നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അത്ര പരിമിതരാണ് നമ്മള്. അപ്പൊ പിന്നെ ഇത്രയും വ്യാപ്തിയുള്ള വിദൂരമായിട്ടുള്ള ആത്മീയ അന്തരീക്ഷത്തിനെ പറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും അറിയോ?
ആത്മീയ വ്യോമം വിദൂരമാണ്, ഭൗതിക ആകാശത്തിൽ നിന്ന് വളരെ അകലെയാണ് എന്ന് ഭഗവത്ഗീത 15:6 പറഞ്ഞിട്ടുണ്ട്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക തദ് യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ, എന്റെ ലോകം ഇങ്ങനെയാണ് മക്കളെ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോ അവിടെ സൂര്യൻ ചന്ദ്രന്മാര് പ്രകാശിപ്പിക്കേണ്ട അല്ലേ, ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക എന്ന് അഗ്നിയും വേണ്ട അല്ലേ, അവിടെ അവിടെ സ്വയം പ്രകാശമാനമാണ്. യദ്ഗത്വാന നിവർത്തന്തേ, അവിടേക്ക് ചെന്നു കഴിഞ്ഞാലോ പിന്നെ നിവർത്തിയില്ല, തിരിച്ചു വരവില്ല. തദ്ധാമ പരമം മമ, അതാണ് എന്റെ പരമമായ ധാമം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവത്ഗീത 15:6. വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിന് പെട്ടെന്ന് ഒരു സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ഒരാൾക്കും അതിക്രമിക്കാൻ കഴിയാത്ത വേഗതയിൽ അവിടത്തേക്ക് സാധ്യമാണ്. ഇത് കഴിഞ്ഞ ശ്ലോകത്തിലും വിവരിച്ചിട്ടുണ്ട്. കാറ്റിനേക്കാൾ വേഗതയിൽ എത്താൻ പറ്റും അല്ലെ. ഭഗവാൻ ഒരു ദിക്കിൽ ഇരിക്കുകയാണ്, സ്ഥിതനാണ് എന്നുണ്ടെങ്കിലും സെക്കൻഡ് പോലും വേണ്ട എവിടെയും എത്താന്. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ അവഗണിക്കുന്നു. അത്തരം മൂഢപ്രവൃത്തിയെ ഭഗവത്ഗീത 9:11 അപലപിക്കുന്നു. മൂഢന്മാര്, അതെന്താണ് ശ്ലോകം? അവജാനന്തി മാം മൂഢാ മാനുഷീം തനുമാശ്രിത പരം ഭാവമജാനന്തോ മമ ഭൂതമഹേശ്വരം. മൂഢന്മാര് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് കരുതുന്നത്. അവിടുന്ന് നശ്വര ജീവനല്ല, ഭൗതിക സ്വഭാവമുള്ള ഭൗതിക പദാർത്ഥങ്ങളെ കൊണ്ട് രൂപപ്പെടുത്തിയ ശരീരവുമായി ഒരു സാധാരണ ജീവനെ പോലെ ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടുത്തേത് എന്ന് പണ്ഡിതരെന്ന് വിളിക്കപ്പെടുന്നവര് വാദിക്കുന്നുണ്ട് അല്ലെ. മനുഷ്യരൂപത്തിൽ അവതരിച്ചപ്പോഴ് സാധാരണ ഒരു മനുഷ്യനായി കണ്ടു. പക്ഷെ ഭഗവാൻ ഏത് രൂപം ധരിച്ചാലും ആത്മീയമാണ് അല്ലെ. അപ്പോ അചിന്ത്യമായിട്ടുള്ള അവിടുത്തെ ശക്തികളെ പറ്റി മനസ്സിലാക്കാതെ അത്തരം വിഡ്ഢികൾ ഭഗവാനെ സാധാരണ മനുഷ്യന്റെ തലത്തിൽ കാണുന്നു. അവിടുന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞവനാകയാൽ അദ്ദേഹത്തിന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാൻ കഴിയും. തന്റെ വൈവിധ്യമാർന്ന ശക്തികളെ സ്വന്തം ഇച്ഛാനുസാരം പരിവർത്തനം ചെയ്യാനും കഴിയും. ഇവിടെ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ അചിന്ത്യ ശക്തികളെ സമർത്ഥിക്കുന്നു. ഭഗവാൻ ചലിക്കുന്നു, എന്നാൽ ചലിക്കുന്നില്ല താനും. സാധാരണഗതിയിൽ ഒരാൾക്ക് നടക്കാൻ കഴിയുമെങ്കിൽ അയാൾക്ക് നടക്കാൻ കഴിയില്ലെന്ന് പറയുന്നത് യുക്തിരഹിതമാണ്. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തി വിശേഷത്തെ വെളിവാക്കുന്നു. ഭഗവാൻ നടക്കുന്നു, നടക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോ ഭഗവാന്റെ ശക്തി വിശേഷത്തിനെയാണ് വെളിവാക്കി തരുന്നത്. ഗ്രൂപ്പ് എക്സസൈസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മന്ത്രം 5 വായിക്കുക. ഖണ്ഡികകൾ 4, 5, പേജ് 39. ഭഗവാന്റെ അർച്ചാ വിഗ്രഹം ഭൗതികമല്ലാത്തത്. എങ്ങനെയെന്ന് വിശദീകരിക്കുക. എന്തുകൊണ്ടാണ് ഭഗവാൻ അർച്ചാ വിഗ്രഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്? അത് നമ്മൾ ടെക്സ്റ്റിൽ വായിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് പിന്നെ നമുക്കത് ചെയ്യാം. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ് അല്ലെ. ഇപ്പൊ ഭൗതിക അന്തരീക്ഷം പോലും നമുക്ക് മുഴുവനായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ആ ഭഗവാന്റെ ആ ശക്തി കൊണ്ടാണ് ഭഗവാൻ ഒരു സെക്കൻഡില് അല്ലെ എവിടെയും എത്താനും ഏത് രൂപം എടുത്താലും ഭഗവാന്റെ രൂപം ആത്മീയമാണ് എന്നുള്ളത്. അപ്പോ ആധ്യാത്മിക ലോകം ഈ 3 ശക്തികളാലാണ് നിയന്ത്രിതമായിട്ടുള്ളത്. ഏതൊക്കെയാണ് 3 ശക്തികള്? ഇപ്പൊ സംവിത്ത്, സന്ധിനി, ഹ്ലാദിനി എന്നാണ്. സംവിത്ത് എന്ന് പറഞ്ഞാൽ ചിത്താണ്, സന്ധിനി എന്ന് പറഞ്ഞാൽ സത്താണ്, ഹ്ലാദിനി എന്ന് പറഞ്ഞാൽ ആനന്ദമാണ്. അപ്പൊ അത് ആനന്ദം എന്നുള്ളത് സത്വമാണ്, സന്ധിനി എന്നുള്ള സത്ത് എന്നുള്ളത് രജസ്സാണ്, സംവിത്ത് എന്നുള്ള ചിത്ത് എന്നുള്ളത് തമസ്സാണ്. അങ്ങനെ ഈ സംവിത്തിന്റെ ഇൻചാർജ് കൃഷ്ണനാണ്, സന്ധിനിയുടെ ഇൻചാർജ് ബലറാമാണ്, ഹ്ലാദിനിയുടെ ഇൻചാർജ് രാധാറാണിക്കാണ്. അങ്ങനെ ഈ 3
ശക്തികള് ഈ 3 ശക്തികളാൽ നിയന്ത്രിതമാണ് ആധ്യാത്മിക ലോകം എന്നാണ്. അവിടെ ഈ അചിന്ത്യ ശക്തി നിറഞ്ഞവനായതുകൊണ്ട് തന്നെ ഭഗവാൻ ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാൻ സാധിക്കും അല്ലെ. നമ്മൾ വെക്കുന്ന ഈ നിവേദ്യമൊക്കെ ഉണ്ടല്ലോ, ഭഗവാൻ ഇപ്പോ നമ്മൾ വായ കൊണ്ട് മാത്ര കഴിക്കണേ, ഭഗവാൻ ഒന്ന് നോക്കിയാ മതി, അതിന്റെ ഇതൊക്കെ ഭഗവാൻ ഉൾക്കൊള്ളാൻ കഴിയും. ആ നൈവേദ്യം ഭഗവാൻ ഉൾക്കൊള്ളാൻ സാധിക്കും എന്നാണ്. അപ്പൊ ഭഗവാന് സ്വയം അവതരിക്കാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഭൗതിക ശക്തിയുടെ രൂപത്തിൽ മാത്രമേ കഴിയുള്ളൂ എന്നൊക്കെ അവിശ്വാസികൾ പറയുന്നുണ്ട്. അഭക്തന്മാര് അങ്ങനെയാണ് പറയണത്. പക്ഷെ ഇപ്പൊ മണ്ണ്, ശില, മരം എന്നിവയാൽ നിർമ്മിതമായ അർച്ചാ വിഗ്രഹങ്ങളിൽ പ്രത്യക്ഷനാകാൻ അവിടത്തേക്ക് കഴിയും. വിഗ്രഹ ഭഞ്ജകർ കരുതുന്നത് പോലെ ഈ രൂപങ്ങൾ മരത്തിലോ മറ്റു വസ്തുക്കളിലോ രൂപകൽപ്പന ചെയ്യപ്പെട്ടവയെങ്കിലും കേവലം പ്രതിമകളല്ല തന്നെ. ഇത് ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്നത് വ്രജവാസികളാണ്. അവിടെ ചെന്നാൽ എങ്ങനെയാ, അവർക്ക് ഒരു മൂർത്തി ഭഗവാന്റെ കിട്ടിയാ മതി കയ്യില്. അവരെന്താ പറയാ, പ്രതിമ നഹി തു സാക്ഷാത് വ്രജേന്ദ്ര നന്ദൻ ഹേ എന്നാ പറയാ. ഇത് പ്രതിമയല്ല, സാക്ഷാൽ വ്രജേന്ദ്ര നന്ദനൻ തന്നെയാണ് എന്നാ പറയാ. അതിന്റെ ഒരു കഥയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഈ ക്ലാസ്സിൽ എന്ന് അറിയില്ല. അപ്പോ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ കുറച്ച് പറയുമ്പം പറഞ്ഞാൽ മതി. അതായത് എന്താണ്, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉണ്ടല്ലോ, ഈ വിവാഹപ്രായമാവുമ്പോഴ് പെൺകുട്ടികൾക്ക്, അതുവരെയും അവര് ഭക്തര് തന്നെ ആയിരിക്കും. അപ്പൊ വിവാഹം കഴിഞ്ഞു പോകുന്ന വേളയില് മാതാപിതാക്കള് ഈ കുട്ടിക്ക് ഒരു കൃഷ്ണ വിഗ്രഹം കൊടുക്കും. അതിപ്പോ ഒരുപാട് പൈസ, ധനസ്ഥിതി അനുസരിച്ച് ചിലപ്പോ സ്വർണ്ണ വിഗ്രഹം, ചിലപ്പോ വെള്ളി കൊണ്ടുള്ള വിഗ്രഹം, ചിലപ്പോൾ സാധാരണ ഒരു വിഗ്രഹം, അങ്ങനെ ഏതായാലും ഒരെണ്ണം കൊടുക്കും. അപ്പൊ ഈ പെൺകുട്ടിയാണെങ്കിൽ അന്നൊക്കെ ചെറുപ്രായത്തിൽ വിവാഹം കഴിയും. അങ്ങനെ വിവാഹം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ ചെന്നാല് നിത്യവും ഈ മൂർത്തിയെ പൂജിക്കും. സാക്ഷാത് ഭഗവാനായിക്കൊണ്ട് പൂജിക്കും. അങ്ങനെ പൂജിച്ചു. അങ്ങനെ കാലം കടന്നുപോയി. ഈ പെൺകുട്ടി അമ്മയായി, അമ്മൂമ്മയായി, അങ്ങനെ കാലം കടന്നുപോയി. ഒരു നാള് കുളിക്കാനൊന്നും വയ്യാതെ കിടക്കുകയായിരുന്നു. അപ്പൊ പറഞ്ഞു, പേരക്കുട്ടിയോട് പറഞ്ഞു, മോള് മൂർത്തി ഭഗവാനെ അഭിഷേകമൊക്കെ ചെയ്യൂ, എന്നിട്ട് ഭഗവാന് ഭോഗമൊക്കെ വെക്കണം, അലങ്കാരമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ ഈ ചെറിയ കുട്ടിയാണ്. ആ കുട്ടി വന്നിട്ട് ഭഗവാനെ എടുത്തു, സ്നാനമൊക്കെ ചെയ്യിപ്പിച്ചു. അങ്ങനെ അലങ്കാരം ഡ്രസ്സൊക്കെ ഇടുന്ന വേളയില് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ മൂർത്തി താഴെ വീണു. താഴെ വീണിട്ട് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ ഈ അമ്മൂമ്മയ്ക്ക് ഈ വിഷമായി. അപ്പൊ പറഞ്ഞു, എന്റെ നന്ദലാലയ്ക്ക് എന്തു പറ്റി അറിയില്ല, എന്റെ നന്ദലാലയ്ക്ക് വേദനിച്ചോ, എവിടെയാ വേദനിച്ചേ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഭയങ്കര സങ്കടമായി, കരച്ചിലായി. ഒന്നും കഴിക്കില്ല അമ്മൂമ്മ. അങ്ങനെ മകൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മ ഇങ്ങനെ ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കണേ? അപ്പൊ പറഞ്ഞു, എന്റെ നന്ദലാലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, നീ വേഗം പോയിട്ട് ഒരു ഡോക്ടറെ വിളിച്ചോണ്ട് വാ, എന്നിട്ട് എന്റെ നന്ദലാലയ്ക്ക് എന്താ പറ്റിയ അതിന് ചികിത്സിക്കണം എന്ന് പറയാണ്. അപ്പൊ ഇത് അമ്മയുടെ വെറും ഒരു ജൽപ്പനല്ലേ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു തള്ളി അവരൊക്കെ. ഈ അമ്മ ഒന്നും കഴിക്കില്ല. അങ്ങനെ എന്നിട്ട് 2 ദിവസം അങ്ങനെ കഴിഞ്ഞപ്പോ അടുത്തുള്ള ഒരു ഡോക്ടറെ ശട്ടം കെട്ടി പറഞ്ഞു, അമ്മ ഇങ്ങനെ നിർബന്ധിച്ചിട്ടാണ്, ഒന്ന് വന്നിട്ട് വെറുതെ ഒന്ന് കാണിച്ചോളൂ, നോക്കണ പോലെയൊക്കെ ഒന്ന് അഭിനയിച്ചാ മതി എന്ന് പറഞ്ഞു. ശരി പറഞ്ഞിട്ട് ഒരു ഡോക്ടർ വന്നിട്ട് ഡോക്ടർ ഇങ്ങനെ പരിശോധിക്കുകയാണ് നന്ദലാല, ഈ മൂർത്തി. അപ്പൊ ഈ അമ്മൂമ്മ പറഞ്ഞു, മോനെ നല്ലോണം ഒന്ന് പരിശോധിക്കൂ, എന്റെ നന്ദലാലയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ല അമ്മേ, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒന്നും പറ്റിയിട്ടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതല്ല, നീ നിന്റെ സ്റ്റെത്തസ്കോപ്പ് വെച്ചിട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മൂമ്മയുടെ സമാധാനത്തിന് എന്നുള്ള രീതിയിൽ ഡോക്ടർ അവിടെ സ്റ്റെത്തസ്കോപ്പ് ഒക്കെ വെച്ച് പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ തന്നെ ഞെട്ടിപ്പോയി. ശരിക്കും ഹാർട്ട് ബീറ്റ് കിട്ടിയെന്നാണ്. അപ്പോ അത്രയും കൊല്ലങ്ങൾ, 50 വർഷത്തിലധികമായിട്ട് ആ അമ്മ അല്ലെ സാക്ഷാത് വ്രജേന്ദ്ര നന്ദനായിട്ട് പൂജിച്ചു വന്ന വിഗ്രഹം അത് സാക്ഷാത്തായി മാറി എന്നുള്ളതാണ് അവിടെ ആ കഥ സൂചിപ്പിക്കുന്നത്.
ഹരേ കൃഷ്ണ. കഥ ഇഷ്ടപ്പെട്ടോ? കൃഷ്ണ വളരെ നന്നായിട്ടുണ്ട് മാതാജി, ഹരേ ഇഷ്ടപ്പെട്ടു. ഹരേ കൃഷ്ണ. ഞാനിത് മുമ്പ് പറഞ്ഞു, ഒന്ന് പേടിച്ചിട്ട് പറയാതിരുന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ രാധാറാണിയുടെ ഭക്തി അല്ലെ, ഗോപികമാരുടെ ഭക്തി, അതുപോലെയൊക്കെ ആർക്കാ ആവാൻ സാധിക്കുക അല്ലെ? നമ്മളൊക്കെ അതിന്റെ ഫാർ അല്ലെ, ദൂരെയാണ് നമ്മളൊക്കെ. അവിടം വരെയൊക്കെ എത്തണമെങ്കിൽ അല്ലെ നമ്മളിപ്പോ ശ്രദ്ധ അല്ലെങ്കിൽ സാധുസംഘ, അനർഘ നിവൃത്തി വരെ. അനർത്ഥ നിവൃത്തി ഭയങ്കര ടഫാണ് മറികടക്കാൻ. അതുവരെ ഒന്നും നമ്മൾ പോലും എത്തിയിട്ടുണ്ടാവില്ല. അപ്പോ ഭഗവാനെ മകനായിട്ട് കണ്ടാല് അങ്ങനെ ഉള്ള അങ്ങനെ ഭഗവാൻ അതേ പ്രതികരണത്തില് അല്ലെ, മകനായിട്ട് ഇപ്പൊ കുറൂരമ്മയുടെ അടുത്ത് മകനായിട്ട് ആണ് വന്നത് അല്ലെ. കുറൂരമ്മയും ഉണ്ണിക്കണ്ണനെ മകനായിട്ടാണ് കണ്ടത്. അപ്പൊ രാധാറാണിയുടെ ഭക്തി ഭഗവാന് പോലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്ര ഉന്നത ഭക്തയാണ് രാധാറാണി. ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ചിട്ട് താൻ പ്രതിഫലം നൽകും എന്ന് ഭഗവത്ഗീതയില് ഭഗവാൻ 4:11 പറയുന്നുണ്ട്. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശാ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സമർപ്പിത ആത്മാക്കൾക്കല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാവാൻ സന്നദ്ധനാവില്ല എന്നുള്ളതാണ് ഭഗവാന്റെ ഇച്ഛ. അങ്ങനെ അർപ്പിത ആത്മാക്കൾക്ക് അവിടുന്ന് സദാ പ്രാപ്യനുമായിരിക്കും. അതായത് ഭക്തർക്ക് അല്ലെ പ്രത്യക്ഷനാവും, എന്നാ ഭക്തർക്കോ ദൂരസ്ഥനാണ് ഭഗവാൻ, ഒരിക്കലും കാണാൻ സാധിക്കില്ല. അപ്പോ സമർപ്പിത ആത്മാക്കളല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥൻ, അപ്രാപ്യനായിരിക്കും. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേദശാസ്ത്രങ്ങളില് സഗുണം, നിർഗുണം എന്നിങ്ങനെയൊക്കെ വാക്കുകൾ കാണാം. അപ്പോ ഇന്ദ്രിയ ഗോചരങ്ങളായ ഗുണങ്ങളോടുകൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം അർത്ഥമാക്കുന്നത്. ഇപ്പൊ സഗുണം എന്ന് പറഞ്ഞാൽ സാകാരം എന്നൊക്കെ തന്നെയാണ് അർത്ഥം. ഇവിടെ എന്താ പറയണേ? ഭഗവാന്റെ അർച്ചാ വിഗ്രഹ രൂപം ഭൗതികമല്ലാത്തത് എങ്ങനെയെന്ന് വിശദീകരിക്കുക. എങ്ങനെയാ വിശദീകരിക്കാൻ പറ്റുക? ഇത് നോക്കൂ. ഇത് വിഷ്ണു, ഇത് നാരായണമൂർത്തിയാണ്. അതായത് ഈ സാക്ഷി ഗോപാലിന്റെ കഥ നിങ്ങൾക്കറിയില്ലേ? അറിയില്ലേ? അറിയാം. സാക്ഷി ഗോപാലിന്റെയാണ് ഇവിടെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ പറ്റുക. അപ്പോ സാക്ഷി ഗോപാല് സാക്ഷി പറയാൻ ആ വിഗ്രഹമാണ് അല്ലെ, നടക്കില്ല എന്ന്, പക്ഷേ നടന്നു അല്ലെ. അതാണ് ഇവിടെ ഭഗവാന്റെ അർച്ചാ വിഗ്രഹം ഭൗതികമല്ല, അത് ആത്മീയം തന്നെയാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഭഗവാൻ അർച്ചാ വിഗ്രഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്? ഭഗവാൻ ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ പറ്റില്ല അല്ലെ. നമുക്ക് നിത്യം പൂജിക്കാൻ, നമുക്ക് നിത്യം ഭഗവാനെ കാണാൻ നമ്മൾ അർച്ചാ വിഗ്രഹത്തിലൂടെയാണ് ഭഗവാനെ കാണുന്നത്. അതിലൂടെ ഭഗവാൻ നമ്മളെ സേവനങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ. തദ്ദൂരേ തദ്വന്തികേ, അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. ഇതാണ് അല്ലെ, ഇതാണ് ഒറീസയില്, എന്താണ് അതിന്റെ സ്ഥലത്തിന്റെ പേര്, അവിടെയുള്ള സാക്ഷി ഗോപാൽ. അതേസമയം കൃഷ്ണൻ ഇവിടെ അടുത്ത് നിൽക്കുന്നത് പോലെ തദ്വന്തികെ, വളരെ അടുത്ത് ഒരാൾ മനസ്സിലാക്കണം. ഭഗവാൻ ദയയോടെ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഭഗവാന്റെ പദ്മങ്ങളിൽ സ്പർശിക്കാൻ കഴിയും. നിങ്ങൾക്ക് അവിടുത്തേക്ക് നിവേദ്യം അർപ്പിക്കാം. നിങ്ങൾക്ക് ഭഗവാനെ അലങ്കരിക്കാം. കൃഷ്ണൻ സമ്മതിക്കുന്നു. അതെ, ഞാൻ സ്വീകരിക്കും. അപ്പൊ അർച്ചാ വിഗ്രഹങ്ങൾ അതിനു വേണ്ടിയാണ് അല്ലെ. ഒരു ഭക്തൻ ആ സാകാര രൂപത്തില് സഗുണഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നു, അലങ്കരിക്കുന്നു, നൈവേദ്യം സമർപ്പിക്കുന്നു അല്ലെ, എല്ലാ സേവനങ്ങളും ചെയ്യുന്നു ഭഗവാനായിക്കൊണ്ട്, ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുന്നു. ഇതൊക്കെ നമുക്ക് അർച്ചാ വിഗ്രഹത്തിന് മുമ്പിൽ ചെയ്യാം. അർച്ചാ വിഗ്രഹം സാക്ഷാത് തന്നെയാണ്. വ്രജവാസികളുടെ ഭക്തി അതിന് ഉദാഹരണമാണ്. തദ്ദൂരേ തദ്വന്തികേ, അവിടുന്ന് എങ്ങനെ സ്വീകരിക്കും? അതിനെ ദൂരസ്ഥ്യ എന്ന് വിളിക്കുന്നു, വളരെ വളരെ ദൂരെ. അതേസമയം തദ്വന്തികെ, പെട്ടെന്ന് അതിനുള്ള മാർഗം നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് കാണാനും കഴിയും. അതാണ് ദൈവത്തിന്റെ ശക്തി. അവിടത്തേക്ക് ദൂരെ ദൂരെ
അകലെ തുടരാൻ കഴിയും. പക്ഷേ ഭക്തർക്ക് ഉടനടി അദ്ദേഹത്തെ സമീപിക്കാൻ കഴിയും. ഭക്തർക്ക് ഭഗവാൻ സമീപസ്ഥനായിരിക്കും, ആ ഭക്തർക്കോ ദൂരസ്ഥനായിരിക്കും. തദ്ദൂരെ തദ്വന്തികെ. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാവിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. ഇതിലും ക്വസ്റ്റ്യൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിലിപ്പോ ഏതാ ക്വസ്റ്റ്യൻ വരിക? തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏതു സമയത്തും പ്രത്യക്ഷപ്പെടും. അതുപോലെ നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനുമായി പരിത്രാണായ സാധൂനാം നമുക്കറിയാം അല്ലേ, 4:8 ഭഗവത്ഗീതയില്. അപ്പൊ തന്റെ ഭക്തനു വേണ്ടി സ്വയം പ്രവർത്തിക്കുന്നതാണ് അവിടത്തേക്ക് കൂടുതൽ ഇഷ്ടം. അതിനാൽ അവതാര രൂപത്തിൽ അവിടുന്ന് പ്രത്യക്ഷനാകുന്നു. യഥാർത്ഥത്തിൽ തന്റെ ഭക്തനു വേണ്ടിയാണ്, മറ്റു യാതൊന്നിനും വേണ്ടിയല്ല പ്രഭു അവതരിക്കുന്നത്. ഭഗവാന് പല അവതാരങ്ങളുണ്ട് അല്ലേ, ലീലാവതാരങ്ങള്, അംശാവതാരങ്ങള്. ലീലാവതാരത്തിന് ഉദാഹരണം പറയാന്ന് വെച്ചാൽ നരസിംഹാവതാരം, വരാഹാവതാരം ഒക്കെ ലീലാവതാരം. ആ ലീല അവസാനിപ്പിച്ചിട്ട് മടങ്ങിപ്പോവാം. അംശാവതാരങ്ങൾ എന്ന് പറഞ്ഞാല് വ്യാസദേവര്, അതുപോലെ ശുഗബ്രഹ്മർഷി, അതുപോലെ നാരദര്, ഇതൊക്കെ ഭഗവാന്റെ അംശാവതാരങ്ങളാണ്. അങ്ങനെ ശിശുവായിട്ടുള്ള പ്രഹ്ലാദ രാജാവ് നാസ്തികനായ സ്വന്തം പിതാവിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ആ പിതാവ് നിന്റെ ഈശ്വരൻ എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ ഈശ്വരൻ എല്ലായിടത്തും കുടികൊള്ളുന്നു എന്ന് പ്രഹ്ലാദന്റെ ഉത്തരം. നിന്റെ ഈശ്വരൻ രാജകൊട്ടാരത്തിലെ തൂണിലുണ്ടോ എന്ന് ചോദിക്കുകയാണ് ദേഷ്യം വന്ന്. ഉവ് എന്ന് പ്രഹ്ലാദൻ പറയും. ഉടൻ തന്നെ ആ നാസ്തികനായിട്ടുള്ള അസുരൻ തന്റെ മുമ്പിലുള്ള സ്തംഭത്തെ തകർക്കുകയാണ്. അർദ്ധനരനും അർദ്ധസിംഹവുമായിട്ട് നരസിംഹ രൂപത്തില് അത് ലീലാവതാരാണ്, നരസിംഹാവതാരം. അങ്ങനെ ഉടൻ ഭഗവാൻ പ്രത്യക്ഷനാവുക, നാസ്തികനായിട്ടുള്ള ആ രാജാവിനെ വധിക്കുകയും ചെയ്തു അല്ലേ. അപ്പോ പ്രഭു എല്ലാത്തിലും വസിക്കുന്നുണ്ട് എന്ന് അത് കാണിക്കാൻ, ആ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റാനാണ് അവിടെ ഭഗവാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ ആ നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരം വന്നതല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിനുള്ളിൽ പ്രത്യക്ഷനായത് എന്നാണ്. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗിക ആവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നു എന്ന് ബ്രഹ്മസംഹിത പറയുന്നുണ്ട്. അവിടുന്ന് പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. ബാഹ്യമായിട്ട് അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അന്തര്യാമിയായിട്ടോ എല്ലാത്തിനും സാക്ഷിയായിട്ട് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നുണ്ട് അല്ലേ. നമ്മൾ വിചാരിക്കും റൂമിൽ ചെന്ന് അടച്ചിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ ആരും അറിയില്ല എന്ന്. അന്തര്യാമിയായിട്ടുള്ള ആ പരമാത്മാവ് എല്ലാം അറിയുന്നുണ്ട്. അപ്പൊ ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നും ഇല്ലെന്നതാണ് വസ്തുത. എല്ലാം അവിടുത്തെ വൈവിധ്യമായ ശക്തിയുടെ ആവിഷ്കാരങ്ങളാണ്. അഗ്നിയിൽ നിന്ന് ചൂടും പ്രകാശവും വ്യാപിക്കുന്നത് പോലെ അവിടുത്തെ വൈവിധ്യമാർന്ന ശക്തികളിൽ നിന്നാണ് സകലതും രൂപം പ്രാപിക്കുന്നത്. ഇപ്പൊ വിശ്വാസികളല്ലാത്തവർക്ക് ഭഗവാൻ വിദൂരസ്ഥനാണ് അല്ലെ. അസൂയാലുക്കൾക്കൊക്കെ ഭക്തന് മുമ്പില് ഭഗവാൻ പ്രത്യക്ഷനാവുന്നതിന് ഉദാഹരണം പ്രഹ്ലാദിന്റെ മുമ്പില് അല്ലെ, നരസിംഹമ അന്തര്യാമിയായിട്ട് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളില് സാക്ഷിയായിട്ടാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പോ ദൂരെ ഗ്രാമത്തിലാണെങ്കിലും നമ്മുടെയൊക്കെ ഉള്ളില് അന്തര്യാമിയായിട്ട് നമ്മുടെയൊക്കെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട് അല്ലെ. അപ്പോ നിരീശ്വരർക്കാണ് ദൂരെ ആയിട്ടുള്ളത്, ഭക്തർക്ക് വളരെ അടുത്താണ്, ധാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും. അതുപോലെ ശാശ്വത ഇത് അമൃതവും അക്ഷയവും ശാശ്വതമായിട്ടുള്ള ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഭഗവാനെ സാകാരനായിട്ടും നിരാകാരനായിട്ടും രണ്ട് തരത്തിലും നമുക്ക് ഉപാസിക്കാം എന്നാണ്. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ അവ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച എന്ന് 14-ാമത്തെ അധ്യായം ഭഗവത്ഗീതയില് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇത്രയാണ് 5-ാമത്തെ മന്ത്രത്തില് പറഞ്ഞിട്ടുള്ളത്. അത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. മനസ്സിലാവുണ്ടോ? ഒന്ന് ഹോസ്റ്റ് ചെയ്തോ കേട്ടോ. ഓക്കെ, മനസ്സിലാവുണ്ടോ എല്ലാവർക്കും?